ഹായ് ഹലോ നമസ്കാരമുണ്ട്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജലദോഷം, തുമ്മ ഇവയൊക്കെ വരാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 100% നമ്മൾ ഷുവറായിട്ട് പറയുകയാണ്, നിങ്ങളെ ജലദോഷം, കഫക്കെട്ട്, തുമ്മ ഇതൊക്കെ മാറിക്കിട്ടാൻ ഈ ഒരു ടിപ്പ് തന്നെ ധാരാളമാണ്. ഇംഗ്ലീഷ് മെഡിസിനൊക്കെ കഴിക്കുന്നതിന് മുൻപ് ഈ ഒരു ടിപ്പ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. തീർച്ചയായിട്ടും ബെസ്റ്റ് റിസൾട്ടാണ് നിങ്ങൾക്ക് ഇതുകൊണ്ട് കിട്ടുന്നത് കേട്ടോ. അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ അടുക്കളയിൽ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ചുവന്നുള്ളി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ചുവന്നുള്ളി കഴിക്കുന്നത് കഫക്കെട്ടിനും ചുമയ്ക്കൊക്കെ വളരെയധികം നല്ലതാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഒരു 5-6 പിടി അല്ലെങ്കിൽ ഒരു ചെറിയ പിടിയോളം നമ്മൾ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു നമ്മുടെ ഇടിക്കല്ലിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇടിക്കല്ലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പനിയുള്ള സമയത്തും ജലദോഷമുള്ള സമയത്തൊക്കെ പറഞ്ഞാൽ പൊതുവേ നമ്മൾ